أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين نشهد أن لا إله إلا الله ونشهد أن محمدًا عبده ورسوله اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد وعلى جميع الأنبياء والمرسلين ومن اقتدى بهديهم إلى يوم الدين أما بعد فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى صدق الله العلي العظيم صدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين ആദരണീയ രായ സയ്യിദുകളെ മറ്റു മറ്റു പണ്ഡിതന്മാർ സാദാത്തുക്കൾ നേതാക്കൾ മുഅ്മിനീങ്ങൾ സഹോദരന്മാർ സുഹൃത്തുക്കൾ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയ ആദർശ പ്രചരണ രംഗത്ത് ആരെയും പരിഹസിക്കാതെ നിസ്സാരപ്പെടുത്താതെ നിന്ദിക്കാതെ അല്ലാഹുവിന്റെ ദീൻ ഹഖ് ഹഖായ നിലക്ക് ലോകത്ത് നിലനിൽക്കണം, നമ്മുടെ സ്വന്തം ജീവിതത്തിൽ പകർത്തണം, മറ്റുള്ളവരിൽ പ്രചരിപ്പിക്കണം എന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്വത്തോടുകൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മഹത്തായ സംഘടനകൾ അങ്ങനെ തുടങ്ങിയുള്ള ദീനിന്റെ ഖാദിമീങ്ങൾ സംഘടിപ്പിച്ച ഒരു പൊതു സമ്മേളനമാണ് ഇപ്പോൾ നാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു ജല്ലാലു അവൻ പൊരുത്തപ്പെട്ട ആഖിറത്തിൽ ഉപകരിക്കുന്ന സ്വാലിഹായ അമലായി ഇതിനുവേണ്ടി അധ്വാനിച്ചവരിൽ നിന്നും പ്രവർത്തിച്ചവരിൽ നിന്നും ഇവിടെ വന്നവരിൽ നിന്നും സഹകരിച്ചവരിൽ നിന്നും അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യും. ബഹുമാനപ്പെട്ട സയ്യിദവരുടെ നസീഹത്തും ദുആയും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും എല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. സുഹൃത്തുക്കളെ, നാമെല്ലാം മനുഷ്യൻ മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തനാകുന്നത് ഏറ്റവും പ്രധാനമായി മനുഷ്യന് വിശേഷ ബുദ്ധിയുണ്ട് എന്നതുകൊണ്ട്. മറ്റു ജീവികൾക്കൊന്നും തന്നെ അല്ലാഹു തആല നല്ലതും ചീത്തയും വേർതിരിച്ചറിയാനുള്ള ബുദ്ധി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, നമ്മുടെ വീട്ടിലെ
കാളകളും പോത്തുകളും എരുമകളും ആടുകളും കോഴികളും ഒക്കെ ഭക്ഷണം കഴിക്കും. എന്താണ് വ്യത്യാസം? വ്യത്യാസം ഒരുപാടുണ്ട്. അതിൽ ഒന്ന് നിങ്ങൾക്കറിയാം, പ്രകൃതിപരമായ വ്യത്യാസം. മനുഷ്യരായ നമ്മളെ അല്ലാഹു തആല പഠിച്ചത് ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം കൈകൊണ്ട് എടുത്ത് തൊള്ളയിലേക്ക് ഇട്ട് കഴിക്കുന്ന വളരെ മാനമായ മാന്യമായ ശൈലിയിൽ ഭക്ഷണം കഴിക്കുന്ന നിലക്കാണ് അല്ലാഹു മനുഷ്യരെ പഠിച്ചത്. നേരെ മറിച്ച് കാള, എരുമ, പോത്ത്, ആട്, കോഴി അവകളൊക്കെ ഭക്ഷണം കഴിക്കുന്നത് അതിന്റെ സ്വന്തം മുഖം നിലത്തിട്ട് വരച്ചുകൊണ്ടാണ്. സ്വന്തം മുഖം അത് നിലത്ത് വെച്ചുകൊണ്ടും ഉരച്ചുകൊണ്ടുമാണ് മറ്റു പല ജീവികളും ഭക്ഷണം കഴിക്കുന്നത്. നാം ഭക്ഷണം കഴിക്കുന്നത് കൈകൊണ്ടെടുത്ത് മാന്യമായ രൂപത്തിൽ തൊള്ളയിൽ ഇട്ടുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇത് പ്രകൃതിപരമായി അല്ലാഹു തആല വെച്ചിട്ടുള്ളതാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ കൈ കഴുകുന്നു, തൊള്ള കഴുകുന്നു, ഭക്ഷണം കഴിച്ചതിന് ശേഷം വീണ്ടും കൈ കഴുകുന്നു, തൊള്ള കഴുകുന്നു. ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ ബ്രഷ് ചെയ്യൽ സുന്നത്തുണ്ട്. ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെയും ബ്രഷ് ചെയ്തത് പുണ്യകർമ്മമാണ്. അങ്ങനെ നമ്മൾ തൊള്ള കഴുകുന്നു, കൈ കഴുകുന്നു, ബ്രഷ് ചെയ്യുന്നു. ഇതൊന്നും ഒരു പോത്തും ചെയ്യാറില്ല. ഒരു കാളയും ഒരു പശു പല്ല് തേക്കാറില്ല, അതുപോലെ കൈ കഴുകാറില്ല, തൊള്ള കഴുകാറില്ല. കാരണം അവകൾക്ക് വിശേഷ ബുദ്ധി ഇല്ല. സുഹൃത്തുക്കളെ, ഈ പറഞ്ഞ ജീവജാലങ്ങൾ അതിന്റെ വായ കഴുകുന്നില്ല. കാരണം രണ്ടാണ്. ഒന്ന്, പ്രകൃതിപരമായി നമ്മെപ്പോലെ കയ്യിൽ വെള്ളമെടുത്ത് കഴുകാനുള്ള സാഹചര്യം അതിന്റെ കൈക്കും കാലിനും അല്ലാഹു കൊടുത്തിട്ടില്ല. മറ്റൊന്ന്, വൃത്തിയോടുകൂടി എന്റെ തൊള്ള, എന്റെ വായ, എന്റെ നാവ് വൃത്തിയോടെ സൂക്ഷിക്കണം എന്ന ചിന്തയും അതിന് ഇല്ല. അതുകൊണ്ട് തന്നെ മൃഗങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോഴും കഴിച്ചാലും അവകൾ വായ വൃത്തിയാക്കുന്നില്ല. പക്ഷേ ഞാൻ ഒരു അത്ഭുതം പറയട്ടെ, എപ്പോഴും പല്ല് തേക്കുന്ന മനുഷ്യരായ നമ്മൾക്ക് പലപ്പോഴും ഇത്രയൊക്കെ പല്ല് വൃത്തിയാക്കിയിട്ടും പല്ല് വേദനയാകുന്നു, പല്ല് കേടുവരുന്നു. അതുകൊണ്ട് ധാരാളം മനുഷ്യർ ഡെന്റൽ സർജനെ കാണാൻ വേണ്ടി ദന്താശുപത്രിയിലേക്ക് പോകുന്നു. ഈ കർണാടകയിൽ തന്നെ സുബ്ഹാനല്ലാഹ് എത്രയോ ഡെന്റൽ ആശുപത്രികൾ ഉണ്ട്, മെഡിക്കൽ കോളേജുകൾ ഉണ്ട്. മനുഷ്യന്റെ പല്ലിന് ചികിത്സിക്കാൻ തന്നെ എത്രയോ നൂറുകണക്കിന് ആയിരക്കണക്കിന് ഡോക്ടർമാരുണ്ടാകുന്നു. ഒരു ദന്താശുപത്രിയിൽ ചെന്നാൽ കാണാം പലരും ഇങ്ങനെ പല്ല് തരിപ്പിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഹിസാബിന് വേണ്ടി ഇരിക്കുന്ന മാതിരി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെ കോടതിയിൽ കേസിന് വേണ്ടി ഇരിക്കുന്നത് പോലെ പല്ലും ധരിപ്പിച്ച് ഇരിക്കുകയാണ്. എന്നാൽ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഇന്ന് വരെ ഒരൊറ്റ പശു, ഒരൊറ്റ ആട്, ഒരൊറ്റ പോത്ത്, എരുമ, കാള ഇങ്ങനെ പല്ലും ധരിപ്പിച്ച് ഇരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരൊറ്റ പോത്തിനും എരുമക്കും നമ്മളെ പോലെ പല്ലിന് കേട് വരുന്നില്ല. അതാണെങ്കിലോ പല്ല് വൃത്തിയാക്കാറും ഇല്ല. എന്താണ് അതിന്റെ കാരണം? അതിന്റെ കാരണം കൊടുക്കുന്നവരും തടയുന്നവരും ഒരുവൻ മാത്രമാണ് എന്നതിലേക്ക് സൂചനയാണ്. പല്ല് തേച്ചാലും തേച്ചില്ലെങ്കിലും രോഗം കൊടുക്കുന്നവരും ആരോഗ്യം കൊടുക്കുന്നവരും ഒന്നേ ഉള്ളൂ, അവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. മനുഷ്യൻ പല്ല് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ അവന്റെ പല്ല് വളരെ പെട്ടെന്ന് കേടുവരും. അതേസമയത്ത് മൃഗങ്ങളോട് തൃപ്തിയില്ല, മൃഗങ്ങളോട് കൽപ്പനയില്ല, പല്ല് തേക്കണമെന്ന് കൽപ്പനയില്ല, അതിനുള്ള സാഹചര്യവും ഇല്ല. അതിനാൽ അവകൾ പല്ല് തേച്ചില്ലെങ്കിലും പല്ലിന് അല്ലാഹു തആല മനുഷ്യനെ പോലെ കേടുവരുത്തില്ല. നിങ്ങൾ നോക്കൂ,
അല്ലാഹു സുബ്ഹാനഹു വതആല വെച്ച സംവിധാനം അങ്ങനെയാണ്. ഇപ്പോൾ ഞാൻ അതിലേക്ക് വിശദമായി കടന്ന് സംസാരിക്കുന്നു. സുഹൃത്തുക്കളെ, മനുഷ്യന്റെ മഹത്വം, വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തെ സംബന്ധിച്ച് മാത്രം ഞാൻ പ്രസംഗിച്ച സീഡിയിൽ ഞാനത് വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കടക്കുന്നു. എന്നാൽ നിങ്ങൾ നോക്കൂ, വിശേഷ ബുദ്ധിയില്ലാത്തത് കൊണ്ട് തന്നെ ഒരു മൃഗം ഭക്ഷണം കഴിക്കുമ്പോൾ എന്നെ ക്ഷണിച്ച സ്ഥലത്ത് നിന്ന് മാത്രമേ ഞാൻ ഭക്ഷണം കഴിക്കുകയുള്ളൂ എന്ന ചിന്താഗതി മൃഗത്തിന് ഇല്ല. നമ്മളോ, നമ്മൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ നമ്മളെ ക്ഷണിക്കാത്ത സ്ഥലത്ത് പോയി ഭക്ഷണം കഴിക്കില്ല. ഞാനിവിടെ വന്നപ്പോൾ അബ്ദുൽ ഖാദിർ ഹാജിയുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചു. ഈ പരിപാടിക്ക് വേണ്ടി ഏറ്റവും വാശിയോടെ ക്ഷണിച്ച വ്യക്തിയാണ് അദ്ദേഹം. അല്ലാഹു അദ്ദേഹത്തിനും ഇതിൽ പ്രവർത്തിച്ചവർക്കുമൊക്കെ ബറക്കത്ത് നൽകുമാറാകും. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾ ഓർക്കണം, മനുഷ്യനും മൃഗവും ഒരുപോലെ അല്ല. മൃഗത്തിന് വിശേഷ ബുദ്ധിയില്ല, അതിനാൽ ക്ഷണിച്ച സ്ഥലത്ത് നിന്നും ക്ഷണിക്കാത്ത സ്ഥലത്ത് നിന്നും അത് പുല്ല് തും. നമ്മൾ ക്ഷണിക്കാത്ത സ്ഥലത്ത് നിന്ന് ഭക്ഷണം കഴിക്കൂല. എന്നാൽ ഞാൻ ഈ അടുത്ത് ഒരു ദിവസം ഹൈവേയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. എന്നെ അവരാരും ക്ഷണിച്ചിട്ടൊന്നും, പക്ഷേ ആ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു വരുമ്പോൾ എന്റെ ബില്ല് എത്രയാണെന്ന് ചോദിച്ചു. ഞാൻ ക്യാഷ് അടച്ചിട്ടു. നിങ്ങൾ ഏതെങ്കിലും ഒരു പോത്തിനെ, ഒരു കാളയെ എവിടെ നിന്നെങ്കിലും ക്ഷണിക്കാതെ ഭക്ഷണം കഴിച്ച് ഇറങ്ങുമ്പോ വല്ല പോത്തും എന്റെ ബില്ല് എത്രയാണെന്ന് ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്? അത് ചോദിക്കൂല, കാരണം പോത്തായത് അതിന് വിശേഷം ഇല്ല. കിട്ടുന്നത് എവിടെ വെച്ചും എന്തും എപ്പോഴും എങ്ങനെയും തിന്നാം. ഒരു ഭാഗത്തു കൂടി തിന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറുഭാഗത്തു കൂടി അത് മൂത്രമൊഴിക്കുന്നുണ്ടാവും, മറുഭാഗത്തു കൂടി വിസർജിക്കുന്നുണ്ടാവും. കാരണം അതിന് സംസ്കാരമില്ല, അതിന് മാന്യതയില്ല, അതിന് ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്നതേ തിന്നാവൂ എന്നില്ല, ഇന്നതേ ശബ്ദിക്കാവൂ എന്നില്ല. അല്ലേ, വെറുതെ ആവശ്യമില്ലാതെ അനാവശ്യമായ ശബ്ദം പുറപ്പെടുവിപ്പെടു. കഴുത അതിനെ സംബന്ധിച്ച് ഖുർആൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കഴുതയുടെ ശബ്ദം വളരെ അരോചകമായ വെറുതെ ശബ്ദം പുറപ്പെടുവിക്കുക. എന്നാൽ മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യൻ അവൻ കഴിക്കുന്ന ഭക്ഷണത്തിന് ക്രമീകരണം വേണം, അത് ഹലാലും ഹറാമും ചിന്തിക്കണം. അവൻ ചിന്തിക്കുന്ന ചിന്ത നല്ലത് മാത്രമായിരിക്കണം. അവന്റെ കൈകൊണ്ട് എടുക്കുന്നത് ഹലാല് മാത്രമായിരിക്കണം. അവന്റെ കാലുകൊണ്ട് നടക്കുന്നത് ഹലാലിലേക്ക് മാത്രമായിരിക്കണം. അവന്റെ മനസ്സിൽ ആലോചിക്കുന്നത് ഹലാലായ ചിന്തയായിരിക്കണം. അവന്റെ കണ്ണുകൊണ്ട് നോക്കുന്നത് ഹലാല് മാത്രമായിരിക്കണം. കാതുകൊണ്ട് കേൾക്കുന്നത് ഹലാല് മാത്രമായിരിക്കണം. മനുഷ്യന്റെ വയറ്റിൽ കഴിക്കുന്നത് ഹലാല് മാത്രമായിരിക്കണം. അങ്ങനെ മനുഷ്യൻ ഈ ലോകത്ത് അവനെ സൃഷ്ടിച്ച് പോറ്റി വളർത്തുന്ന നാഥനായ അല്ലാഹു ജല്ല ജലാലുഹു അവൻ ഇഷ്ടപ്പെടാത്തതെന്റെ വയറ്റിലെത്തരുത്, അവൻ ഇഷ്ടപ്പെടാത്തതെന്റെ നാവിൽ വന്നു പോകരുത്, അവൻ ഇഷ്ടപ്പെടാത്തതെന്റെ കണ്ണുകൊണ്ട് നോക്കരുത്, അവൻ ഇഷ്ടപ്പെടാത്തതെന്റെ കാതുകൊണ്ട് കേൾക്കരുത്, അവൻ ഇഷ്ടപ്പെടാത്ത സ്ഥലത്തേക്ക് ഞാൻ നടന്നു പോകരുത്, അവൻ ഇഷ്ടപ്പെടാത്തതെന്റെ കൈകൊണ്ട് തൊട്ടുപോകരുത്, അവൻ ഇഷ്ടപ്പെടാത്തതിലേക്ക് എന്റെ ശ്രദ്ധ തിരിയരുത്. ഈ ചിന്തയുള്ള മനുഷ്യനാണ് വാസ്തവത്തിൽ നന്ദിയുള്ള മനുഷ്യൻ. അല്ലാത്ത മനുഷ്യൻ സത്താവായ അല്ലാഹുവിനോട് നന്ദിയില്ലാത്ത മനുഷ്യനാണ്. ഓ സുഹൃത്തുക്കളെ, ആ റബ്ബിനോട് നന്ദിയില്ലാത്തവൻ വാസ്തവത്തിൽ ഏറ്റവും ബുദ്ധിമോശം ചെയ്തവനാണ്. റബ്ബിനെ സ്നേഹിക്കാത്തവൻ ലോകത്ത് ഏറ്റവും തരം താഴ്ന്നവനാണ്. വല്ലദീന ആമനു അസദ്ദു ഹുബ്ബൻ ലില്ലാ അല്ലാഹു സുബ്ഹാനഹു വതആലയെ
ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവൻ അവനാണ്. മുഅ്മിനായ മനുഷ്യൻ, അല്ലാഹുവിൽ വിശ്വസിക്കുന്ന മനുഷ്യൻ, അവൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അല്ലാഹുവിനെ. അല്ലാഹുവിനെ ചോദ്യം ചെയ്യുന്നവൻ ബുദ്ധിയില്ലാത്തവൻ. നിങ്ങൾ ഉബയ്യുബിന് ഹലഫ് എന്ന് പറഞ്ഞിട്ട് ഒരു ചങ്ങാചി, വലിയ ദുഷ്ടനും അക്രമിയുമാണ്. അവനൊരു ദിവസം എന്ത് ചെയ്തു? ഒരു ദ്രവിച്ച എല്ലിന്റെ കഷ്ണം കയ്യിൽ പിടിച്ചു. ആ ദ്രവിച്ച എല്ലിന്റെ കഷ്ണം കയ്യിൽ പിടിച്ച് പൊടി പൊടിയായി ഇങ്ങനെ പോകുന്ന എല്ല്. എന്നിട്ട് അവന്റെ ചോദ്യം സൂറത്തി യാസീനിൽ അല്ലാഹു പറഞ്ഞു, വളറബ ലന മസലൻ വനസിയ ഖൽഖ ഖാല മൻ യുഹിയിൽ ലിലാമ വഹിയ റമീം. സൂറത്തി യാസീൻ സുന്നികൾ ധാരാളം പോകുന്ന സൂറത്ത്, എല്ലാത്തവർക്കും കേൾക്കും മുമ്പ് പിടിക്കുന്ന സൂറത്ത്. യാസീൻ ഒന്നും ഇറങ്ങിപ്പോകുന്നില്ല മനുഷ്യന്മാർ. നിങ്ങൾ ഇവിടെ ഒന്നും അങ്ങനത്തെ ആൾക്കാരില്ലാത്തതുകൊണ്ട് ഞാൻ പറയാം. മൻ ഖറഅ സൂറത്ത യാസീൻ കതബല്ലാഹു ലഹു ഖിറാഅത്തുൽ ഖുർആനി അശ്ര മറാത്ത്. യാസീൻ സൂറത്ത് ഒരൊറ്റ തവണ ഓതിയാൽ 10 തവണ ഖുർആൻ പൂർണ്ണമായി ഓതിയ പ്രതിഫലം അല്ലാഹു തആല രേഖപ്പെടുത്തുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. വലിയ ബർക്കത്തുള്ള സൂറത്താണ് സൂറത്ത് യാസീൻ. സുഹൃത്തുക്കളെ, അസ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം 13 കൊല്ലം മക്കയിൽ ജീവിച്ചപ്പോൾ ശത്രുക്കൾ എല്ലാ അക്രമങ്ങളും എല്ലാ അനീതികളും കാണിച്ച് എല്ലാ നിലക്കും ബുദ്ധിമുട്ടിച്ചപ്പോൾ അവസാനം അവിടുന്ന് വീട്ടിൽ കിടന്നുറങ്ങുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വെട്ടിക്കൊലപ്പെടുത്താൻ വേണ്ടി ശത്രുക്കൾ വന്ന് വീട് വളഞ്ഞപ്പോൾ ആ സമയത്ത് പോലും കാരുണ്യം കാണിച്ച, ആ സമയത്ത് പോലും ശത്രുക്കളെ ശപിക്കാതെ ശത്രുക്കളെ ചീത്ത പറയാതെ എതിരാളികളെ ആക്രമിക്കാതെ ആരെയും ശല്യപ്പെടുത്താതെ സ്വന്തം ശരീരത്തിന്റെ സംരക്ഷണം തേടിയിട്ടുള്ള നേടിയിട്ടുള്ള റഹ്മത്തുല്ലില്ലാലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി. എങ്ങനെയാണ് ശത്രുക്കളെ മുന്നിലേക്ക് ധൈര്യപൂർവ്വം ഇറങ്ങിയത്? ഒരു പിടി മണ്ണ് വാരി കയ്യിൽ പിടിച്ചു. ഒരു പിടി മണ്ണ് കല്ലല്ല, കുപ്പിച്ചില്ല, അല്ലെങ്കിൽ വാളല്ല, കുന്തമല്ല, കത്തിയല്ല, ബോംബല്ല, കുറച്ച് പൊടിമണ്ണി മണ്ണി മണ്ണി ആ പൊടിമണ്ണ് വാരി കയ്യിൽ പിടിച്ചിട്ട് സൂറത്ത് യാസീൻ മുഖേന കാവൽ.